ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ടെക്കിൻ മലയാളം. എൻ്റെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തതും സബ്സ്ക്രൈബ് ചെയ്യാത്തോട്ടുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഇൻട്രോ ഉണ്ടാക്കുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ്. ആപ്പിൻ്റെ പേര് എന്ന് പറയുന്നത് ഇൻട്രോ വീഡിയോ മേക്കർ എന്നാണ്. ആ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നിങ്ങൾ ആഡ്സോ അതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടോ ഇതിൽ സംഭവിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടുത്തെ തരുന്ന ടെംപ്ലേറ്റിൽ നിങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങളുടെ പുതിയ നിങ്ങൾക്ക് അനുയോജ്യമായ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ ടൈറ്റിൽ കൊടുക്കാം, എന്ത് വേണം ടൈറ്റിൽ കൊടുക്കാം. ഞാനിവിടെ എഫ് എന്ന് മാത്രം കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ന്യൂ എന്ന ആ ഒരു ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ലോഡിംഗ് ആയിക്കൊണ്ടുണ്ട്. ലോഡിംഗ് ആയ ശേഷം ഇതിന് നെറ്റ് വേണം. ആദ്യ കുറച്ച് ടെംപ്ലേറ്റൊക്കെ ഫ്രീ ആണ്. അതിനുശേഷം താഴെ കാണിക്കുന്ന പ്രോ എന്ന ലെവലിലുള്ള അതൊക്കെ വാങ്ങിക്കേണ്ടി വരും പൈസ കൊടുത്ത്. അതിന് മുമ്പുള്ളതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഈ ഗ്ലിഡ്സ് എന്നൊരു ടെംപ്ലേറ്റ് ഉപയോഗിക്കുന്നു. അതിന് ഗ്ലിഡ്സ് എന്ന് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ പറയാൻ സാധിക്കും ഗ്ലിഡ്സിൽ തന്നെ കുറേ വേരിയേഷനുകളുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ഫ്രീ ആണ്. ഞാൻ ഈ ഒരു ലോഗോയുടെ ആ ഒരു വേരിയേഷൻ എടുക്കുകയാണ്. നിങ്ങളുടെ നെറ്റ് കണക്ഷൻ ആ രീതിയിലായിരിക്കും ഇതിൻ്റെ പെർഫോമൻസ്. കാരണം നെറ്റ് സ്ലോ ആകുമ്പോൾ ഇതിൻ്റെ ലോഡിംഗ് പെർഫോമൻസും സ്ലോ ആയിട്ടേ വരികയുള്ളൂ. വീഡിയോ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആദ്യത്തെ ടെക്സ്റ്റ്, അതിൻ്റെ തന്നെ രണ്ടാമത്തത് ഇമേജ്, മൂന്നാമത്തെ അതിൻ്റെ സ്പീഡ് കൺട്രോളിംഗ്, പിന്നെ നാലാമത്തത് അതിൻ്റെ വോളിയം കൺട്രോളിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ ട്രാക്ക് ഇടാനോ അതേപോലെ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ആ ലോഗോയുടെ ഫുൾ റിവ്യൂ കാണാൻ സാധിക്കും. ഈ സൈഡിലുള്ള ബട്ടൺ അമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ ലോഗോയുടെ റീസെറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ തൊട്ടിപ്പുറത്തുള്ള സേവ് ബട്ടൺ അമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ നിങ്ങൾ ചെയ്ത വർക്കിനെ സേവ് ചെയ്യാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചെറിയ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.